നമസ്കാരം ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പനയിലാണ്. കട്ടപ്പനയിലെ ചെമ്പകപ്പാറ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. നമ്മളിവിടുന്ന് പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, തൂവൽ വാട്ടർഫോൾ എന്ന് പറയും. ചിലപ്പോൾ നിങ്ങളൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവാം യൂട്യൂബിൽ. തൂവൽ വാട്ടർഫോളിലേക്കാണ് നമ്മൾ പോകുന്നത്. കട്ടപ്പന ഈട്ടിത്തോപ്പ് റൂട്ടിലാണ് ഇങ്ങനെ ഒരു തൂവൽ വാട്ടർഫോൾസ് എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഹൈറ്റുള്ള ഒരു വാട്ടർഫോൾ ആണെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു ചെറിയ ട്രിപ്പിൽ ഞങ്ങൾ 3 പേരാണുള്ളത്. ഞാൻ, കണ്ണൻ, എബിൻ. ഏതായാലും 3 പേരെയും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പരിചയപ്പെടുത്താം. ഈ വീഡിയോയിലുടനീളം അവരുണ്ടാവും. കണ്ണൻ്റെ വാഗണറിലാണ് നമ്മൾ പോകുന്നത്. ഏതായാലും തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടോളൂ എത്ര മനോഹരമായിരിക്കും ആ സ്ഥലം എന്നുള്ളത്. ചെമ്പകപ്പാറയിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്ററാണ് തൂവൽ വാട്ടർഫോൾസിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. നമുക്കിവിടുന്ന് സ്കൂട്ടറിലോ കാറിനോ എങ്ങനെ വേണേലും പോകാം. ഈ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വണ്ടിയും പാർക്ക് ചെയ്യാമെന്നാണ് എബിൻ പറഞ്ഞത്. എബിൻ ഓൾറെഡി കട്ടപ്പനയിലാണ് താമസിക്കുന്നത്. ചെമ്പകപ്പാറയിലാണ് എബിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. വെളിയിൽ നല്ല മഴയുണ്ട്, നല്ല ഹെവി മഴയാണ് വെളിയിൽ. ഏതായാലും മഴ തോരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവിടെ ചെന്ന് വണ്ടിയിൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏതായാലും നമുക്ക് നോക്കാം, മഴ മാറുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ വെളിയിൽ വലിയ ചൂടൊന്നും നമുക്ക് ഇല്ല. ചെറിയൊരു ട്രക്കിങ്ങിനോടുള്ള ഒരു സ്കോപ്പ് അവിടെ ഉണ്ടെന്നാണ് എബി പറഞ്ഞത്. നമുക്കേതായാലും നോക്കാം, ട്രക്ക് ചെയ്ത് നമുക്ക് വാട്ടർഫോൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമോ നമുക്ക് നോക്കാം. ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ തന്നെ വെയിറ്റ് ചെയ്യുക. നമ്മൾ സ്പോട്ടിലെത്തി. വാട്ടർഫോളിൻ്റെ താഴേന്ന് മേളിലോട്ട് ട്രക്ക് ചെയ്ത് കയറി വ്യൂ പോയിന്റ് കാണാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ വെളിയിൽ ഭയങ്കര മഴയാണ്, മഴയും ഇടിയും എല്ലാം ഉണ്ട്. നമ്മൾ വണ്ടിയിൽ തന്നെ വെയിറ്റ് ചെയ്യുക. ഇപ്പോഴും ഈ ഒരു സ്ഥിതിയിലാണ് കിടക്കുന്നത്. നല്ല ഹെവി മഴയായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ വണ്ടിക്കകത്ത് വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇറങ്ങിയിട്ടിപ്പം ഞങ്ങൾ തൂവൽ വാട്ടർഫോൾസിൻ്റെ അടിവാരത്തിലുള്ള ഒരു പാത്ത് വേ കൂടെയാണ് നടക്കുന്നത്. ഇതുവഴി നടന്നു കഴിഞ്ഞാൽ തൂവൽ വാട്ടർഫോൾസിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ട്രക്ക് ചെയ്ത് ഇതിനെ മേളിൽ ചെന്ന് നമുക്ക് വ്യൂ പോയിന്റിലെത്താൻ പറ്റും. അങ്ങോട്ടാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എബിയും കണ്ണനും എല്ലാം മുന്നിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ രീതിയിലാണ് ഇതുവഴി പോകുന്ന ഒരു വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ലിപ്പാവത്തില്ലാതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 2 ആഴ്ചയ്ക്കുള്ളിൽ ചെയ്ത ഒരു റോഡാണെന്ന് തോന്നുന്നുണ്ട്. കോൺക്രീറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ റോഡാണ്. ഇതുവഴി ബൈക്കൊക്കെ ഇറങ്ങി പോകാം. പക്ഷേ കഴിവതും ബൈക്കൊന്നും കറക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. സ്ലിപ്പാകാനുള്ള ചാൻസ് കൂടുതലാണ്. നടന്നു പോകുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു സുഖം. മഴ പെയ്തുകൊണ്ട് നല്ല തണുപ്പുണ്ട്, ചൂടൊന്നുമില്ല. ഏകദേശം ഇപ്പം സമയം 3:45 സമയം. 3:45 ഉള്ളൂ. ചൂടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, വെയിലും ഇല്ല. റോഡൊന്നും അത്ര സ്ലിപ്പറി അല്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പാറയിലൊക്കെ കല്ലൊക്കെ കുറച്ച് സ്ലിപ്പറി ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഞങ്ങളൊരു രീതിയിലും റിസ്ക് എടുക്കത്തില്ല. സേഫ് ആണെങ്കിൽ മാത്രമേ കയറി പോകത്തുള്ളൂ. സ്ലിപ്പറി ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് നമ്മൾ മേളിൽ നിന്നുള്ള ഒരു വ്യൂ മാത്രമേ ഞങ്ങൾ കാണത്തുള്ളൂ. ഏലവും റബ്ബറും ആട് വളർത്തൽ കൃഷിയും പിന്നെ മുയൽ കൃഷിയുമാണ് ഈ പ്രദേശത്തുള്ള ആളുകളുടെ മെയിൻ കൃഷി എന്ന് പറയുന്നത്. ചിലയിടങ്ങളിൽ കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്. ഇതെല്ലാം കാണാൻ കഴിയുന്നതാണ്. നല്ല വഴിയാണ് കേട്ടോ. നല്ല മനസ്സിന് കുളിർമ വരുന്ന വഴികളാണ് ഈ വഴികളെല്ലാം. നല്ല രസമുണ്ട് ആക്ച്വലി. നല്ല പച്ചപ്പും ഏൽത്തോട്ടവും. കണ്ടില്ലേ, നല്ലൊരു മല. ഭയങ്കര ഹൈറ്റിലാണ് ആ മലയൊക്കെ നിൽക്കുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് ആ ഒരു ഡെപ്ത് അറിയാത്തതുകൊണ്ടാണ്. ഈ മലയൊക്കെ നല്ല ഹൈറ്റിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. തൂവൽ വാട്ടർഫോളിൻ്റെ ഒരു അടിത്തട്ടിലോട്ടാണ് നമ്മളിപ്പം ചെല്ലുന്നത്. വെള്ളം ഒഴുകുന്നതൊക്കെ നമുക്ക് കണ്ടു തുടങ്ങാം. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. വാട്ടർഫോളിൻ്റെ സൗണ്ട് നല്ല വൃത്തിക്ക് കേൾക്കാം. നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, ഈ ഒരു കാഴ്ചയൊക്കെ നോക്കി എന്തൊരു മനോഹരമാണെന്ന് നോക്കി.
അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കയറാൻ. നമുക്ക് നോക്കാം, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അധികം സ്ലിപ്പറി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരും പോകത്തില്ല, തിരിച്ചിങ്ങി വരും. പിടിക്കണം വെള്ളം. വാട്ടർഫാളിൻ്റെ ഒരു വ്യൂ ഇതാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. എബി പറയുന്നത് മഴ പെയ്തത് എന്തുകൊണ്ട് നല്ലതായെന്നാണ്. അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും ഇത്രയും വെള്ളം ഇവിടെ ഇല്ലായിരുന്നു. ഇത് സമ്മർ ആയതുകൊണ്ട് അധികം വെള്ളം ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പം മഴ പെയ്തുകൊണ്ട് നല്ല വെള്ളമുണ്ട്. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. നല്ല സൗണ്ട് കേൾക്കാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ് ശരിക്കും കേട്ടോ. നമ്മുടെ വയനാട്ടിലെ സൂചിപ്പാറ അനുസരിക്കുന്ന രീതിയിലുള്ള നല്ല ഹൈറ്റിലുള്ള ഒരു വാട്ടർഫാളാണ്. നല്ല ഹൈറ്റിലാണ് ഈ വാട്ടർഫാൾ കിടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും സ്ലിപ്പറി ഒന്നും അല്ല പാറ. നമുക്ക് നോക്കാം. ഇനിയും അത്രയും സ്ലിപ്പറി ആണെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യും. അടിയെന്നുള്ളൊരു വ്യൂ ഇതാണ്. ഭയങ്കര ഭംഗിയാണ് ഇവിടുന്ന് കാണാൻ. വെള്ളം ഒഴുകുന്ന ഒരു വഴിയാണ് കണ്ടില്ലേ. ഈ വെള്ളത്തിൻ്റെ സൗണ്ടിൽ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്രയും സൗണ്ടിലാണ് വെള്ളത്തിൻ്റെ സൗണ്ട്. തെന്നുന്നുണ്ടോ? അത്യാവശ്യം നല്ല രീതിയിൽ തെന്നുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. കയറാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകും. ഇങ്ങനെ കയറി അങ്ങോട്ടായിരുന്നു കയറേണ്ടത്. പക്ഷേ അവിടെ നല്ല സ്ലിപ്പറിയാണ്. അതുകൊണ്ട് കണ്ണനും എബിയും കയറാൻ നോക്കിയിട്ട് സ്ലിപ്പാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരു വഴി നോക്കുകയാണ്. ആ വഴി കയറാൻ പറ്റത്തില്ല. ആ വഴി കയറിയതിന് കുറച്ചുകൂടെ രസമായേനെ. കാരണം ഈ വാട്ടർഫാളിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു പാത്ത് എന്ന് പറയുമ്പോൾ അതൊരു നമുക്ക് ഇമാജിൻ ചെയ്യാമല്ലോ, നല്ലതായിരുന്നു കാണാം. പക്ഷേ നമ്മൾ അത്രയും റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ വേറൊരു വഴി കൂടെ നമുക്ക് പോവാം. മണ്ണുള്ള വഴിയാണ്, അതാകുമ്പോൾ അധികം സ്ലിപ്പാവത്തില്ല. നല്ലതായിട്ട് തെന്നും. പാറയോടെ പോയി കഴിഞ്ഞാൽ നല്ലോണം തെന്നുന്നുണ്ട്, മഴ പെയ്ത് കിടക്കുവായതുകൊണ്ട്. കമ്പയിലൊക്കെ പിടിച്ച് തന്നെ കയറണം, അല്ലാതെ കയറാൻ ഒരു രക്ഷയില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ് കയറാൻ. ബുദ്ധിമുട്ടാണ്, മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറച്ച് ഗ്രിപ്പൊക്കെ കിട്ടിയാനെ. ഞങ്ങളത് ഏതെങ്കിലും ഒരു കൊച്ചാട്ടൻ്റെ പറമ്പിൽ കൂടെ കയറാമെന്നാണ് നോക്കുന്നത്. ഏതെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കി നോക്കാം. നമ്മൾ കുറച്ച് മുന്നേ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത വ്യൂ പോയിന്റിൽ തന്നെ തിരിച്ചെത്തി. ഒരു രക്ഷയില്ല, നമുക്ക് കയറാൻ പറ്റത്തില്ല. കയറാൻ പറ്റായതുകൊണ്ടല്ല, ഇപ്പോൾ ഒരു 1/4 മണിക്കൂർ നല്ല ഹെവി മഴയായിരുന്നു. അപ്പോൾ ആ മഴ കാരണം ഒട്ടും ഗ്രിപ്പില്ല. ഭയങ്കര സ്ലിപ്പറി ആയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. അധികം റിസ്ക് എടുക്കുന്നില്ല. റിസ്ക് എടുക്കാൻ കയറാവുന്നതുള്ളായിരിക്കും, പക്ഷേ റിസ്ക് എടുക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങളിനി തിരിച്ച് വണ്ടിയിൽ തന്നെ പോയിട്ട് ഒരു 1/2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ പോയിന്റ് കിട്ടും. അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 1/2 കിലോമീറ്ററോളം വണ്ടിയിൽ വന്നിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ്. എബിയും കണ്ണനും ഉണ്ട്. ഇവിടുന്ന് താഴെയാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ കാണുന്നതിൻ്റെ ഒരു എൻട്രൻസിലോട്ട് വരുന്നത്. നമുക്ക് അവിടെ പോയി അവിടുത്തെ ഒരു കാഴ്ചകൾ നമുക്ക് കാണാം. ഏതായാലും താഴെ കൂടെ നമുക്ക് മേളിലോട്ട് ട്രെക്ക് ചെയ്ത് കയറുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. മഴ പെയ്ത് സ്ലിപ്പായിട്ട് കിടക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ അതങ്ങ് ഉപേക്ഷിച്ചു. അധികം റിസ്ക് എടുക്കുന്നില്ലായിരുന്നു. നമുക്കിനി ടോപ്പിൽ നിന്നുള്ള വ്യൂ നമുക്ക് കാണാം. ത്തിലേക്കുള്ള ഒരു എൻട്രൻസിൻ്റെ ഒരു വെൽക്കം ബോർഡ് ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഇവർ ചെയ്തു വെച്ചേക്കുന്നത്. ഇതൊരു പഴയ ഡിഷാണെന്ന് തോന്നുന്നു. ഡിഷ് പെയിൻ്റ് അടിച്ച് ഈ ഒരു രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. അടുത്ത് തന്നെയാണ് ഇതിൻ്റെ വ്യൂ പോയിൻ്റ്. തീരെ സ്ലിപ്പറി ഒന്നുമല്ല. ആളുകളൊക്കെ സ്ഥിരം ഇറങ്ങുന്ന റോഡാണ് ഇതൊക്കെ. നമുക്കേതായാലും താഴെ പോയി നല്ലൊരു കിടിലം വ്യൂ നമുക്ക് പ്രതീക്ഷിക്കാം. താഴെ ട്രക്ക് ചെയ്ത് മേപ്പോട്ട് കയറാനുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം, നല്ലൊരു വ്യൂ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇവിടെ ഈ ഒരു വാട്ടർഫാളിൻ്റെ നല്ല വെള്ളമുണ്ട്. മഴ പെയ്ത് കിടക്കുമായതുകൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട്. എബി മുന്നേ പറഞ്ഞതെന്ന് വെച്ചാൽ സമ്മർ ആയതുകൊണ്ട് ഇവിടെ തീരെ വെള്ളം കുറവായിരുന്നു. വെള്ളം ഇല്ലെന്നല്ല, കുറവായിരുന്നു. പക്ഷേ നമുക്കിപ്പം നല്ല വെള്ളം
ഇവിടെ ഉണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാറുണ്ട്. ഇവിടെ നോക്കിയാൽ തന്നെ നല്ല പോലെ വെള്ളം കാണുന്നുണ്ട്. അതിവിടെ എല്ലാം നല്ല വെള്ളം കാണുന്നുണ്ട്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇൻസ്ട്രക്ഷൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. തൂവൽ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക്. നല്ല സുന്ദരമായ ഒരു നടപ്പാതയുണ്ട് ഇവിടെ കേട്ടോ. നമുക്കിത് ക്രോസ് ചെയ്ത് ഈ മലയിൽ നിന്ന് അടുത്ത മലയിലോട്ട് നമുക്ക് ക്രോസ് ചെയ്യാൻ നമുക്ക് സുഖമായിട്ട് പറ്റും. ഇതിന് മുന്നേയൊക്കെ ഇവിടുത്തെ ആളുകളൊക്കെ ക്രോസ് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ഈ തോട്ടിക്കൂടൊക്കെ ആയിരിക്കാം. ഇപ്പം നല്ല സുന്ദരമായിട്ടൊരു ഒരു പാലം പണിതത് കാരണം ഇവിടെ നമുക്ക് ഇവിടുത്തെ ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതേപോലെ നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റേഴ്സിന് വന്ന് കാണാനും ഇതൊക്കെ ആസ്വദിക്കാനും പറ്റും. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ ഇതാണ്. തൂവൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ. അത്രയും നല്ല ഫോഴ്സിലാണ് വെള്ളം താഴോട്ട് പോകുന്നത്. ഭയങ്കര ഭംഗിയാണിത് കാണാൻ. കണ്ടില്ലേ? എനിക്ക് തോന്നുന്നത് സൂചിപ്പാറയും കാട്ടിലും ഒക്കെ ഹൈറ്റിലാണെന്ന് തോന്നുന്നു ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. അത്രയും നല്ല ആഴമുണ്ട്. ഭയങ്കര ഭംഗിയാണിത് കാണാൻ. ശരിക്കും അതിശയിച്ചിരിക്കുവാണ്. ഈ താഴെയൊക്കെ ആളുകൾ വന്ന് കുളിച്ചിട്ടുണ്ട്. കയത്തിൽ അകപ്പെട്ടിട്ട് മരിച്ചിട്ടും ഉണ്ടെന്നാണ് എബി പറഞ്ഞത്. അതുകൊണ്ട് കുറച്ച് ഡേഞ്ചറാണ്. എല്ലാവരും കുറച്ച് മുൻകരുതലുകളൊക്കെ എടുത്തിട്ട് വേണം ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ ആസ്വദിക്കാൻ. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു തുടക്കം ഇവിടെ നിന്നാണ്. ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. നല്ല ഫോഴ്സിലാണ്. ഇവിടെയൊക്കെ വരുന്ന ആളുകളോടൊക്കെ തരാനുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടത്തെയുള്ള വെള്ളത്തിലൊന്നും ഇറങ്ങാതിരിക്കുന്നതാണ്. ഈ പാറകളിലൊക്കെ എത്രമാത്രം ആഴമുള്ള കുഴികളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഈ പാറയിൽ നിന്ന് കാണാൻ തെന്നിയാൽ ഇതുവഴി ഒരു പോക്കാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഏകദേശം നല്ല ആഴത്തിലാണ് ഇത് കിടക്കുന്നത്. പൊടി പോലും കിട്ടത്തില്ല, ഉറപ്പാണ്. കണ്ടില്ലേ? ഇടുക്കി കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഇത്ര ഭംഗിയാണെന്ന് കാണുന്നതിന് വേറൊരു എക്സാമ്പിളും വേണ്ട. അത്രയ്ക്ക് ഭംഗിയാണ് ഈ തൂവൽ എന്ന് പറയുന്ന സ്ഥലം. തൂവൽ വാട്ടർഫോൾസ് ആ കാണുന്നതല്ല ശരിക്കുമുള്ള മെയിൻ വാട്ടർഫോൾസ്. ഇതിൻ്റെ ഇപ്പുറത്താണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, സ്ലിപ്പാകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി മാറിയാണ് വീഡിയോ ചെയ്യുന്നത്. ആ കാണുന്ന മലനിരകളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ചെറിയ രീതിയിൽ കോട വിരിഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന ഭാഗത്തായിട്ടാണ് നമ്മൾ കിടന്ന പരാക്രമമൊക്കെ കാണിച്ചത്. ഒരു രക്ഷയില്ല. അതുകൊണ്ട് ആ കാണുന്ന മരത്തിലൊക്കെ പിടിച്ചാണ് നമ്മൾ കയറാൻ ശ്രമിച്ചത്. കണ്ണൻ ചെറുതായിട്ട് സ്ലിപ്പായത് ആ കാണുന്ന ഏകദേശം ഒരു ഭാഗത്താണ്. അത്രയും ഡീപ്പായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കിടക്കുന്നത്. ഇതുവഴി ഇങ്ങനെ മേലിലോട്ട് കയറാനായിരുന്നു ഞങ്ങൾ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇതുവഴി കയറുന്ന ആളുകളുണ്ട്. പക്ഷേ ഇപ്പം മഴയായതുകൊണ്ട് സ്ലിപ്പായി കിടക്കുന്നതുകൊണ്ടാണ്, പാറയൊക്കെ സ്ലിപ്പായി കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിത് കയറാൻ സാധിക്കാഞ്ഞത്. സുന്ദരമായ ഒരു പേര് ഈ വെള്ളച്ചാട്ടത്തിനുണ്ട്, തൂവൽ വെള്ളച്ചാട്ടം. ഇനി പേര് മാറി ജെയ്സൺ വെള്ളച്ചാട്ടം എന്നൊന്നും ആവണ്ടെന്ന് വിചാരിച്ചു, ബാബുമാല പോലെ. അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു. നല്ല വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. ട്രെക്കിങ് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് ട്രെക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ട്രെക്കിങ് നമുക്ക് നടക്കാതെ വരുമ്പോൾ നമുക്കത് കുറച്ച് വിഷമമാണ്. പക്ഷേ ഇനിയും നമ്മൾ വരും. കുറച്ച് വെയിലൊക്കെ ആയിട്ട് ഉണങ്ങിയിരിക്കുന്ന സമയത്ത് നമുക്ക് ഏതായാലും ഇവിടെ വന്ന് നമുക്കിത് കാണാനും ആസ്വദിക്കാനും ട്രെക്കിങ്ങും ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും ആസ്വാദനത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവല്ല. ഇവിടെ ചെറിയ രീതിയിലൊരു ഊഞ്ഞാലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫാമിലീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്ന് എൻജോയ് ചെയ്യാനുള്ള രീതിയിലൊരു ചെറിയ ഊഞ്ഞാലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല പവറിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല പ്ലാസ്റ്റിക് കയറും കൊണ്ട് നല്ല രീതിയിൽ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. മുളം കമ്പ് കൊണ്ടൊക്കെ നല്ല മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് 3 കൂട്ടുകാരെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇവരെല്ലാം ഇവിടെ തന്നെ ഉള്ളതാണ്, പള്ളിക്കാനത്തുള്ളതാണ്. പേരെങ്ങനെ? മാസ്ക് ഒന്ന് മാറ്റാ. ആൽബിൻ. പേരെങ്ങനെ? നിഖിൽ. ഡെനിറ്റ്. നിങ്ങൾ താഴേന്ന് കയറാനൊന്നും ശ്രമിച്ചിട്ടില്ലല്ലോ അല്ലേ? ശ്രമിക്കണ്ട. ഞങ്ങൾ ശ്രമിച്ചു, നടന്നില്ല. അല്ല, നല്ല ഭയങ്കര സ്ലിപ്പാണ്. ഇനി താഴോട്ട് പോയി കയറാൻ നിൽക്കണ്ട കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വന്ന് ഇവിടെ ഉള്ളവർക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നൊന്നും വിചാരിക്കരുത്. ഞങ്ങളൊന്ന് ശ്രമിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതേ ഉള്ളൂ. എത്ര പഠിക്കുന്നതൊക്കെ? പ്ലസ് വൺ. ആ ഓക്കെ. ഈ വാട്ടർഫാളിൻ്റെ തന്നെ കുറച്ചുകൂടെ മേളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് നബി പറയുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഗൈഡെല്ലാം റെഡിയാണ്, പുറകെ കണ്ണൻ പോകുന്നുണ്ട്. ഞാനും ഇതുപോലെ വ്ളോഗ് ചെയ്തുകൊണ്ട് ഞാനും പുറകെ പോകുന്നു. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, നമുക്ക് ആ വ്യൂ പോയിൻ്റ് കൂടെ കണ്ടിട്ട് നമുക്ക് നോക്കാം. ഓക്കെ. തൂവൽ വെള്ളച്ചാട്ടത്തിന് 2 എൻട്രൻസ് ആണുള്ളത്. നമ്മളിപ്പം കയറി വന്ന വഴിയും ഒരു എൻട്രൻസ് ആണ്. ഇവിടെയും കുറച്ച് മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സെയിം നമ്മൾ അപ്പുറത്ത് കണ്ട ഒരു ഇൻസ്ട്രക്ഷൻ ബോർഡ് ഇവിടെയും ഉണ്ട്. ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ മറ്റേ വ്യൂ പോയിന്റിലോട്ട് പോവുക. ഇവിടെ ആളുകളൊക്കെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ മുന്നേ നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അധികം ഇറങ്ങുന്ന വഴികളല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതായിരുന്നു. ഇവിടെ ഈ രീതിയിൽ ചവിട്ടി ഇറങ്ങാനുള്ള പടിയും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും പ്രായമുള്ളവർ കുറച്ച് ശ്രദ്ധിക്കുക. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുന്ന് കിടന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ കാണുന്നത് വെള്ളച്ചാട്ടമാണ്. ക്യാമറയിൽ എത്ര ഡെപ്തോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ ഈ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. അത്രകണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ വക ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടാൽ തന്നെ നമ്മുടെ കിളി പറക്കും. ഇവിടെ നിരവധി പേർ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഇവിടെ വരുന്നവർ സേഫായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ ശ്രമിക്കുക. താഴോട്ട് ഇറങ്ങുന്നത് അത്ര റിസ്ക്കുള്ള വഴിയൊന്നുമല്ല, എന്നാലും കുറച്ച് സുരക്ഷിതമായി ഇറങ്ങുക എന്നുള്ളതേ പറയാനും. ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ്. കണ്ടില്ലേ? അങ്ങനെ ഇത്രയും സുന്ദരിയായ തൂവൽ വാട്ടർഫോൾസ് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മനോഹരമായ കാഴ്ചകളാണ് തൂവൽ വാട്ടർഫോൾസ് നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. ഞങ്ങളിപ്പോൾ വണ്ടി ഇട്ടതോടത്തോട്ട് തിരിച്ചു പോവുകയാണ്. ബിയും കണ്ണനും മുന്നേ തന്നെ നടക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള പുതിയ കാഴ്ചകളും പുതിയ വീഡിയോയുമായി ഞങ്ങൾ തിരിച്ചു വരുന്നിടം വരെ ഗുഡ് ബൈ.